തീവ്രമായ മഴയാണ് കേരളത്തിൽ ഉരുൾപൊട്ടലിന് വഴിയൊരുക്കുന്നതെന്നാണ് നിഗമനം. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കുക എന്താണ്, ഇതിനേക്കാളേറെ മഴ ലഭിക്കുന്ന സ്ഥലങ്ങൾ നമ്മുടെ രാജ്യത്തില്ലേ എന്നല്ലേ? പ്രത്യേകിച്ചും ചിറാപുഞ്ചി. പക്ഷേ ചിറാപുഞ്ചിയിൽ ഉരുൾപൊട്ടലിൻ്റെ കണക്കുകൾ പരിശോധിച്ചാൽ കേരളത്തെ വെച്ച് നോക്കുമ്പോൾ ഏറെ പിറകിലാണ്. എന്നാലും എന്തായിരിക്കും അതിനുള്ള കാരണം? നമുക്കൊന്ന് പരിശോധിക്കാം. ലോകത്തിൽ വെച്ച് ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളുടെ പട്ടികയിലെ 3-ാം സ്ഥാനക്കാരനാണ് ഉരുൾപൊട്ടൽ എന്നത്. കാരണം അത്രയേറെ ജീവഹാനിയാണ് ഉരുൾപൊട്ടലിൽ സംഭവിക്കുന്നത്. അതിൻ്റെ നേർരൂപമാണല്ലോ നമ്മളിപ്പോൾ വയനാട്ടിൽ കാണുന്നത്. ഇന്ത്യയിൽ 4,20,000 ചതുരശ്ര കിലോമീറ്റർ മേഖലയും ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നവയാണ്. ഇതിൽ 90,000 ചതുരശ്ര കിലോമീറ്റർ തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ടത്തിലും കൊങ്കൺ മലനിരകളിലുമാണ്. കേരളത്തിൽ ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഉരുൾപൊട്ടൽ സാധ്യതയുമുണ്ട്. ഏകദേശം കേരളത്തിലെ 13% പ്രദേശങ്ങൾ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നവയാണ്. വയനാടും ഇടുക്കിയുമാണ് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്നവ. ഒരേ സ്ഥലത്ത് തന്നെ പലതവണയായി അപകടം ഉണ്ടാകുന്നുമുണ്ട്. 2017 മുതൽ 20 വരെ ബഹിരാകാശ നിരീക്ഷണത്തിലൂടെ ഡീപ്പ് ലേണിംഗ് ടെക്നോളജി ഉപയോഗിച്ച് കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല നടത്തിയ പഠനം വഴി കേരളത്തിന്റെ ഉരുൾപൊട്ടൽ സാധ്യതാ ഭൂപടം തയ്യാറാക്കിയിട്ടുണ്ട്. ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഭൂരിഭാഗം പ്രദേശങ്ങളും ഉള്ളത്. 2018 പ്രളയത്തിന് കാരണമായ മഴ ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത 3.46% വർദ്ധിപ്പിച്ചത്. ഹൈറേഞ്ചുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് 600 മീറ്ററിന് മുകളിൽ ഉയരത്തിലുള്ള ഭാഗത്ത് 31% ഉരുൾപൊട്ടൽ ഭീഷണിയാണുള്ളത്. ഇതിൽ 10 മുതൽ 40 ഡിഗ്രി വരെ ചെരിവുള്ള പ്രദേശങ്ങളിൽ ഭീഷണിയുടെ തോത് വളരെ വലുതാണ്. ഇനി നമ്മൾ നമ്മുടെ രാജ്യത്തൊട്ടാകെ എടുത്ത് നോക്കിയാൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്ന 19 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഒട്ടും പിന്നിലല്ല, 6-ാം സ്ഥാനക്കാരനാണ്. ISR പുറത്തിറക്കിയ ലാൻഡ് ലൈറ്റ് അറ്റ്ലസ് പ്രകാരം ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളാണ് കേരളത്തിന് മുന്നിലുള്ളത്. എന്നാൽ ഉയർന്ന ജനസാന്ദ്രതയുള്ളതിനാൽ ഉരുൾപൊട്ടൽ കാരണമുള്ള മരണനിരക്ക് നമ്മുടെ കേരളത്തിലാണ് വളരെ കൂടുതലായിട്ടുള്ളത്. ഇനി നമ്മൾ ചിറാപുഞ്ചിയെയും കേരളത്തെയും താരതമ്യപ്പെടുത്തി നോക്കിയാൽ കേരളത്തെ വെച്ച് നോക്കുമ്പോൾ ചിറാപുഞ്ചിയിൽ ഇത്തരം ഉരുൾപൊട്ടലുകൾ വളരെ കുറവാണ്. കേരളത്തിലേതുപോലെ തന്നെ വലിയ ദുരന്തമാകുന്നുമില്ല. ഇതിനുള്ള കാരണം കൽപ്പറ്റ MS സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷനിലെ ശാസ്ത്രജ്ഞൻ ജോസഫ് ജോൺ പറയുന്നതനുസരിച്ച് മഴയുടെ അളവല്ല, സ്വഭാവമാണ് ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുന്നത്. ചിറാപുഞ്ചിയിലും കേരളത്തിൽ പെയ്യുന്ന മഴയുടെ സ്വഭാവത്തിൽ വലിയ വ്യത്യാസമുണ്ട്. കേരളത്തിൽ ഇപ്പോഴത്തെ മഴയെന്നത് 3-4 ദിവസം പെയ്യേണ്ട മഴ ഒറ്റ മണിക്കൂർ കൊണ്ട് പെയ്തു തീർക്കുകയാണ്. ജൂലൈ മാസത്തിൽ വയനാട് കിട്ടിയ മഴ എത്രയാണെന്ന് വെച്ചാൽ 280 മില്ലിമീറ്ററാണ്. ഇത് 2 ദിവസം കൊണ്ട് ലഭിച്ച മഴയാണെന്ന് ഓർക്കണം. ഇങ്ങനെ ഒരു മാസം ലഭിക്കേണ്ട മഴ ദിവസങ്ങൾ കൊണ്ട് ഒറ്റയടിക്ക് ലഭിക്കുമ്പോൾ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകും. ചിറാപുഞ്ചിയിൽ എന്ന് മഴയാണെങ്കിലും മിതമായ രീതിയിലാണ് അവിടെ മഴ പെയ്യുന്നത്. അത് അതിഭീകരമായ ദുരന്തത്തിലേക്ക് നയിക്കുന്നുമില്ല. ഒരു മാസത്തെ മഴക്കണക്കെടുത്താൽ ചിലപ്പോൾ ചെറിയ അളവായിരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. എന്നാൽ ഈ മഴ എങ്ങനെ പെയ്തു, എത്ര ദിവസം കൊണ്ട് ലഭിച്ചു എന്ന കണക്ക് വിലയിരുത്തുമ്പോൾ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പണ്ടുകാലത്ത് എല്ലാ ദിവസവും മഴയായിരുന്നു, എന്നാൽ അപകട സാധ്യത വളരെ കുറവായിരുന്നു. ഇന്ന് കാലാവസ്ഥ മാറ്റം രൂക്ഷമായി പ്രകൃതിയെ ബാധിച്ചിട്ടുമുണ്ട്. മഴയുടെ രീതിയും മാറി. മാസത്തിൽ ആദ്യ 2 ആഴ്ച വെയിലാണെങ്കിൽ അടുത്ത 2 ആഴ്ച പേമാരി എന്ന അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. കേരളത്തിലാണെങ്കിൽ ജനസാന്ദ്രതയും വളരെ കൂടുതലാണ്. ഇത് ദുരന്തത്തിന്റെ വ്യാപ്തിയും കൂട്ടുന്നു. 1 കിലോമീറ്ററിനകത്ത് 300-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന സാഹചര്യം വരെയുണ്ട്. ഇപ്പോൾ അപകടമുണ്ടായ പ്രദേശത്ത് നിരവധി പാടികളുണ്ട്. തോട്ടം തൊഴിലാളികൾക്കായുള്ള ഈ വീടുകളിൽ 3 കുടുംബങ്ങൾ വരെ താമസിക്കുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉരുൾപൊട്ടൽ കൂടുതലാണെങ്കിലും മരണനിരക്ക് അവിടെ വളരെ കുറവാണെന്ന് ഓർക്കണം. എന്നാൽ ഉയർന്ന ജനസാന്ദ്രതയുള്ളതിനാൽ ഉരുൾപൊട്ടൽ കാരണമുള്ള മരണനിരക്ക് കേരളത്തിലാണ് കൂടുതൽ. അപ്പോൾ കാരണങ്ങൾ മനസ്സിലായല്ലോ. എന്തായാലും എല്ലാവരും കരുതിയിരിക്കുക. ഉരുൾപൊട്ടൽ എന്നത് അങ്ങനെ തള്ളിക്കളയേണ്ട ഒന്നല്ല. അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.